മലയിൽ നിന്ന് വീണത് പടുകൂറ്റൻ പാറക്കല്ലുകൾ. 5 സെക്കൻഡിനുള്ളിൽ 4 വാഹനങ്ങൾ തവിടുപൊടി. 2 പേർ മരിച്ചു, 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിന്റെ വീഡിയോ പുറത്ത്. ഒരു വശത്ത് കൊക്കയും മറുവശത്ത് ചെങ്കുത്തായ പാറക്കെട്ടുകളുമുള്ള ഹൈവേയിൽ അതീവ മന്ദഗതിയിൽ ഗതാഗതം നടക്കുകയായിരുന്നു. ഇതിനിടെ ഹൈവേയുടെ ഒരു വശത്തുള്ള ഉയർന്ന മലകളിൽ നിന്ന് വലിയ പാറകൾ വീഴാൻ തുടങ്ങി. അതിൽ 2 എണ്ണം ഹൈവേയിൽ കുരുക്കിൽപ്പെട്ട് കിടന്നിരുന്ന കാറുകൾ തകർത്തുകൊണ്ട് താഴേക്ക് പാഞ്ഞുപോയി. അതീവ വേഗത്തിലാണ് കല്ലുകൾ വന്നു വീണത്. ഈ കാറുകൾ പൂർണ്ണമായും തകർന്ന കാറുകൾക്ക് തൊട്ടു പിന്നിലുണ്ടായിരുന്ന കാറിന്റെ ഡാഷ്ബോർഡ് ക്യാമറയിലാണ് സംഭവത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങളും പതിഞ്ഞത്. വെറും 5 സെക്കൻഡിനുള്ളിൽ 2 വലിയ കല്ലുകൾ ഒന്നിനു പുറകെ ഒന്നായി 3 കാറുകൾക്ക് മുകളിൽ വീണത് വീഡിയോയിൽ കാണാം. അപകടത്തെ തുടർന്ന് കാറുകളുടെ അവശിഷ്ടങ്ങൾ റോഡിൽ ചിതറിക്കിടക്കുകയായിരുന്നു. ഇതുമൂലം മണിക്കൂറുകളോളം ഗതാഗത കുരുക്കുണ്ടായി. നാഗാലാൻഡിലെ കൊഹിമ ദിമാപൂർ ഹൈവേയിൽ നടന്ന അപകടത്തിൽ 4 വാഹനങ്ങൾ തകരുകയും 2 പേർ മരിക്കുകയും ചെയ്തു. ദിമാപൂരിലെ ചുമോക്കെടിമയിൽ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് മണ്ണിടിച്ചിലുണ്ടായത്. ദിമാപൂരിലെ ഓൾഡ് ചുമോക്കെടിമ പോലീസ് ചെക്ക് ഗേറ്റിന് മുൻപിൽ ചൊവ്വാഴ്ച വൈകിട്ട് 5:30 അപകടമുണ്ടായതെന്ന് ദിമാപൂർ പോലീസ് കമ്മീഷണർ കെവിതുതോ സോഫി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് വാർത്ത മലയാളം. കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.